നമ്മൾ ആദ്യമായിട്ട് ചിരിച്ചത് എങ്ങനെയാണ്? ആ പാൽപ്പുഞ്ചിരി അമ്മയെ നോക്കി അല്ലേ? അമ്മയുടെ മുഖത്ത് നോക്കി ആ പാൽപ്പുഞ്ചിരി, അത് ആത്മാർത്ഥ സ്നേഹത്തിൻ്റെ അങ്ങേയറ്റമായിരുന്നു അല്ലേ? പക്ഷെ പിന്നീട് നമ്മൾ ചിരിച്ചു തുടങ്ങി. കള്ളങ്ങൾ ഒളിപ്പിക്കാനുള്ള ചിരി, പരിഹാസത്തിൻ്റെ ചിരി, സങ്കടം മറയ്ക്കാനുള്ള ചിരി, പിന്നെന്താ, അഹങ്കാരം കൊണ്ടുള്ള അട്ടഹാസത്തിൻ്റെ ചിരി, അങ്ങനെ പലതരം ചിരികൾ പിന്നീട് നമ്മൾ പഠിച്ചു. പക്ഷെ ഒരിക്കലും നമുക്ക് നമ്മുടെ ചുണ്ടിൽ ആത്മാർത്ഥതയുടെ അങ്ങേയറ്റം ആത്മാർത്ഥതയുടെ ഒരു മനോഹരമായൊരു ചിരി പിന്നീട് വളരെ വിരളമായി മാത്രമേ നമ്മുടെ ചുണ്ടിൽ വിടരാറുള്ളൂ. മനുഷ്യർ പലതരക്കാരാണ്. കള്ളത്തരങ്ങൾ കൊണ്ട് നിറഞ്ഞ മനസ്സുമായി നടക്കുന്നവരാണ്. എല്ലാവരും അല്ല, പക്ഷേ ഏറെക്കുറെ അങ്ങനെ തന്നെയാണ്. ഒരു ചിരിക്കുന്ന ഒരാളെ, ഒരു സുന്ദരനായ ഒരാളെ, അല്ലെങ്കിൽ ഒരു സുന്ദരിയായ ഒരാളെ ഒന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. സുന്ദരിയായാലും സുന്ദരി അല്ലെങ്കിലും ആരെയും നമുക്ക് വിശ്വസിക്കാൻ സാധിക്കാത്ത ഒരു സമയമാണ്, കാലഘട്ടമാണ്. അങ്ങനെ മനുഷ്യൻ മാറിക്കഴിഞ്ഞു. ജീവിതത്തിൽ നമ്മൾ പല പാഠങ്ങളും പഠിക്കേണ്ടി വരും. അതിലേറ്റവും ആദ്യം നമ്മൾ പഠിക്കുന്നത് ആരെയും കണ്ണുമടച്ച് വിശ്വസിക്കാതിരിക്കുക. ആരെയും നമുക്ക് പൂർണ്ണമായും മനസ്സിലാക്കാൻ സാധിക്കില്ല. കാരണം ദൈവം ആ കഴിവ് മനുഷ്യർക്ക് നൽകിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരാളെ നോക്കിയിട്ട് അയാൾ ശുദ്ധനാണ്, അയാൾ പാവമാണ്, അയാളുടെ മനസ്സ് നല്ലതാണ് ഇതൊന്നും പ്രവചിക്കാൻ നമ്മൾ ആരും ആളല്ല. നമുക്ക് ആർക്കും സാധിക്കില്ല. ഇനി എത്ര അറിയാമെന്നുള്ള ഒരാളെ നമുക്ക് അങ്ങനെയൊന്നും പറയാൻ സാധിക്കില്ല. അവർ അവസരത്തിനൊത്ത് അവരുടെ മനുഷ്യൻ്റെ സ്വഭാവം മാറിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ആരെയും നമുക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കാൻ സാധിക്കില്ല. വിശ്വസിക്കുന്നുണ്ടെങ്കിലും അതൊരു വിശ്വാസം മാത്രമാണ്, ഒരിക്കലും അതൊരു പൂർണ്ണമായിട്ടുള്ള ഒരു അവസ്ഥയല്ല. ഞാൻ നിങ്ങളെ വിശ്വസിക്കുന്നു, അയാൾ വിശ്വസിക്കുന്ന ആളെ കബളിപ്പിച്ചു എന്തെങ്കിലും മോശം പ്രവൃത്തി ചെയ്തേക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. അതാണ് ജീവിതം. ഒന്നും ആർക്കും മുൻകൂട്ടി പ്രവചിക്കാൻ സാധിക്കില്ല. പ്രത്യേകിച്ച് ഒരാളുടെ മനസ്സ്, ഒരാളുടെ സ്വഭാവം, ഇതൊന്നും മുന്നിൽ നിൽക്കുന്ന ഒരാളുടെ സ്വഭാവം ഇതൊന്നും നമുക്ക് ആർക്കും പ്രവചിക്കാൻ സാധിക്കില്ല. അതാണ് ജീവിതം. അപ്പോൾ നോക്കിയും കണ്ടുമൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്താൽ എല്ലാം ഓക്കെ ആകും. അപ്പോൾ ഓക്കെ.